സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രീ തുഭ്യം നമോ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം സരസ്വത്യേ നമഃ. വിഷ്ണു സഹസ്രനാമം. നമോസ്ത്വനന്ദായ സഹസ്രമൂർത്തയേ സഹസ്രപാദാക്ഷി ശിരോരുബാഹവേ സഹസ്രനാമ്നേ പുരുഷായ ശാശ്വതേ സഹസ്രകോടിയുഗധാരിണേ നമഃ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലകൗസ്തുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം തസ്മൈ നമഃ. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃത് ഭൂതവൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവ ശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവാ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിനിധനോ ദാതാ ഗുരുത്തമ അപ്രമേയോ ഋഷികേശ പത്മനാഭോ മരപ്രഭു വിശ്വകർമാ മനുസ്പഷ്ടസ്തവിഷ്ടസ്തവിരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദന പ്രബോധ ശ്രീകുബ്ധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമ അരുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേദാ പ്രജാഭവ അഹ സംവത്സരോ വ്യാല പ്രത്യയ സർവദർശന അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാദിരച്യുത വൃഷാക വിരമേയാത്മാ സർവയോഗ വിനിസൃത വസുർവസുമനാ സത്യ സമാത്മാ സംനിധ സമ അമോഘ പുണ്ഡരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി പൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകല പ്രബോധമാനന്ദദാനാമൃത പാരിജാതം മനുഷ്യപൽപേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമ
ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ വാണിയിടുക നാരദമെന്നുടെ നാവു തന്മേൽ വാണി മാതാവേ വർണ്ണ വിഗ്രഹേ വേദാത്മികേ നാളമിന്നിയേ തഥാ നാമുദാ നാവിന്മേൽ നടനം ചെയ്യേണാങ്കാനനീ യഥാ കാനനീ ദിഗംബരൻ വാരിജോത്ഭവമുഖ വാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതി സലക്ഷണം മേൽമേൽ മംഗലശീലേ വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം വിഷ്ണുജോത്ഭവസുതനന്ദന പുത്രൻ ബാലൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണു തന്മായ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ നാൻമറനേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തുരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേൻ വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദി പ്രാണനാഥയും വാരിജമകളായ ദേവിയും ഉണക്കേണം കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാമുജലീനപാംസു സഞ്ജയം മമ ചേതോ ദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ചോദന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു വേദത്തിനാധാരഭൂതന്മാരെ കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാമധ്യനായുള്ളോരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം സുരസംഹതിപതി തതനു സ്വാഹാപതി വരദൻ പിതൃപതി നിർതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തയേം ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാത്മാദിനപതി ഖേടാനാംപതി ജഗതി ചരാചര ജാതികളായുള്ളോരും മഗതിയായോരടിയൻ അനുഗ്രഹിക്കേണം അഗമീ സുഗമീ ഞാൻ അനിശം വന്ദിക്കുന്നേൻ അഗ്രജൻ മമ സദാം വിദുഷാം അഗ്രേസരൻ മൽഗുരുനാഥനേകാന്തി വാസികളോടും ഉൾക്കുരും നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും ശ്രീരാമായണം പുരാവിരിഞ്ച വിരചിതം 100 കോടി ഗ്രന്ഥമുണ്ടില്ലത് ഭൂമി തന്നിൽ രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു
കൊണ്ടു ധാതാഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കുന്നരുൾ ചെയ്തു. വീണാപാണി ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി നാവിന്മേൽ വാണിയിടിനാൾ വാണിയിടുക വണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ വേദശാസ്ത്രങ്ങൾ കലികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മപ്രദീപകമത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്ദിഗ്ധമിജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായോരി കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും. ധാത്രീ ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാദി ദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാഭിമധ്യേ ഭോഗിസത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ. ധാത്രീ മണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മി മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്ത വാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ. ഹരേ രാമ കൈലാസാചലേ സൂര്യകോടി ശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം കാലലോചനം സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ദേ. അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്ക് ഉപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടൊന്നു നിന്തിരുവടി തന്നോടാകാം പരവശചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവ തത്വം ഉപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന അജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സാങ്ക്യ യോഗഭേദാദികളും ക്ഷേത്രോപവാസ ഫലം യാഗാദി കർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടി അരുൾ ചെയ്തു കേട്ടതുമൂലം സന്തോഷമകതാരിലേറ്റവും ഉണ്ടായി വന്നു. ബദ്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലം അന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപദേ. ശ്രീരാമദേവൻ തന്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ട് ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാമ്പുതേ കനിഞ്ഞരുളി ചെയ്തിടണമാരും നിന്തിരുവടി ഒഴിഞ്ഞില്ലതു ചൊൽവാൻ. ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോട് ഈ വണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാദിനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ നിന്നോളമാർക്കുമില്ല ഭഗവത് ഭക്തിനാഥേ. ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണെ കേൾപ്പിച്ചതില്ല ആരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ള ഒരു പരമാത്മ തത്വാർത്ഥം അറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്തതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനനന്ദനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം. ജഗതുത്ഭവസ്ഥിതി പ്രളയ കർത്താവായ ഭഗവാൻ വിരീഞ്ച നാരായണ ശിവാത്മകൻ അദ്വൈനാദിനജൻ അവ്യേൻ ആത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകനീശൻ മാനുഷൻ എന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാ തമസംഹൃതമാകമൂലം. സീതാരാഘവമരുൾ സൂര്യ സംവാദം മോക്ഷസാധനം ചൊൽവെന്നാഥേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജ വിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ ഭക്തികണ്ഠനെ കൊന്നു ദേവിയും അനുജനും വാനരപ്പടയുമായി സത്വരം അയോധ്യ അഭിഷേകവും ചെയ്തു. സത്താമാത്രാത്മാ സകലേശൻ അവ്യയൻ നാഥൻ മിത്രപുത്രാദികളാ മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദര വീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായ സൂര്യകോടി തുല്യ തേജസാ ജഗശ്രാവ്യമാം ചരിതവും കേട്ടാനന്ദിച്ചു. നിർമ്മലമണിലസൽ കാഞ്ചന സിംഹാസനേ തന്മായാ ദേവിയായ ജാനകിയോട്
സഖിമാരോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലാമാറു ഭക്തിയാ വന്ദിച്ചു നിൽക്കുന്ന ഒരു ഭക്തനാം ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂർത്തു സീതയോടരുൾ ചെയ്തു. സുന്ദര രൂപേ ഹനുമാനെ നീ കണ്ടായല്ലി, നിന്നിലും എന്നിലുമുണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ള ഒരു ഭക്തിനാഥേ ധന്യേ. സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലും ഒരു നേരം ആശയുമില്ലയല്ലോ. നിർമ്മലനാത്മജ്ഞാനത്തിനിവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷം ഇവനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ. ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രം ഇവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനിടോ. ശ്രീരാമദേവനേവം അരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു. ദേവേ വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ. ശ്രീരാമപാദ ഭക്ത പ്രവരാ കേട്ടാലും നീ സച്ചിദാനന്ദമേകം അദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം. നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമൻ എന്നറിഞ്ഞുകൊണ്ടാലും നീ. ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. നിർവികാരാത്മാ തേജോമയനായി നിറഞ്ഞൊരു നിർവൃതനൊരു വസ്തു ചെയ്യുകയില്ലൊരു നാളും. നിർമ്മലൻ പരിണാമഹീനൻ ആനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നോട് മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നത് താനെന്നു തോന്നിക്കുന്നു. തന്മായാ ഗുണങ്ങളെ താൻ അനുസരിക്കയാൽ അഞ്ജനാഥനോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വം ഉപദേശിച്ച ശേഷം മഞ്ജസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു. മഞ്ജുളവാച പുനരവനോടുര ചെയ്തു. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നത് ജീവാത്മാവറിയടോ. തേജോരൂപിണിയാകും എന്നുടെ മായ തങ്കൽ വ്യാജമെന്നിയേ കഴിക്കുന്നു കവിവരാ. ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കാണ്ണീലയോ. കണ്ടാലും അതുപോലെ സാക്ഷാലുള്ള ഒരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലം അത് സഖേ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. മൽഭക്തനായുള്ള ഇപ്പതമറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിരുമില്ല സംശയമേതും. മൽഭക്തി വിമുഖന്മാർ ശാസ്ത്രകർത്തങ്ങൾ തോറും സൽഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്കു 100,000 ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയം രഹസ്യമിതൊരു നാളും മൽഭക്തിഹീനന്മാരായി മേവിടും നരന്മാരോട് പറഞ്ഞറിയിക്കരുതടോ. പരമമുപദേശം ഇതിന്മീതേയൊന്നും ശ്രീ മഹാദേവൻ മഹാദേവിയോട് അരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ട് മോക്ഷതം വാപഹരം നൃത്യം ആനന്ദോദയം സർവവേദാന്ത സാര സംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോട് ഉപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ട നാരദം പഠിച്ചിടുന്ന പുവാൻ മുക്തനായി വരും ഒരു സംശയമില്ല നാഥേ. ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ദുരിതം ജന്മങ്ങൾ തോറും ആർജിച്ചുള്ളവ എന്നാകിലും ഒക്കവേ നശിച്ചു പോമെന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടെന്നതു സത്യമല്ലോ. യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണു ലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. ഇങ്ങനെ മഹാദേവൻ അരുൾ ചെയ്തത് കേട്ടു പിന്നീടും ഭക്തിപൂർവം അരുൾ ചെയ്തിരു. ദേവി മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപദേ ഗംഗാ കാമുക പരമേശ്വര ദയാനിധേ പന്നകവിഭൂഷണ ഞാൻ അനുഗ്രഹീതയായി ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ. ചിഹ്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായത് മോഹമൊക്കെ നിൻ അനുഗ്രഹാൽ. നിർമ്മലം രാമതത്വാമൃതമാം രസായനം തന്മുഖോത്കൃതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികെന്നുള്ളതില്ലയല്ലോ. നിർണയം അത് മൂലം കൊണ്ട് ചൊല്ലുന്നു ഞാൻ. സംക്ഷേപിച്ചരുൾ ചെയ്തതേതുമേ മതിയല്ല സാക്ഷാൽ ശ്രീനാരായണൻ തൻ മഹാത്മ്യങ്ങളെല്ലാം. കിംഷണന്മാർക്ക് വിദ്യയുണ്ടാകയില്ലയല്ലോ. കിങ്കണന്മാരായുള്ളവർക്ക് അർത്ഥവും ഉണ്ടായി വരാ. അധ്യാത്മരാമായണമേരെ എന്ന പേര് തിന്നി അധ്യയനം ചെയ്യുന്നവർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസ്സും മിത്ര സമ്പത്തി കീർത്തി രോഗശാന്തിയുമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും എത്രയും രഹസ്യമിതെങ്കിലോ
കേട്ടാലും നീ. ഹരേ രാമ. ഭക്തികന്ധരമുഖ രാക്ഷസവീരന്മാരാൽ സന്തതം ഭാര്യേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം കൊണ്ടു ദേവതാമസഗണത്തോടും സാരസാധന ലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോട് അറിയിച്ചാൽ വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം നീ മറ്റൊരു കഴിവില്ല സാരസോത്ഭവനേവൻ ചിന്തിച്ചു ദേവന്മാരോട് ആരൂഢഭേദം തമ്മിൽ കൂട്ടിക്കൊണ്ടങ്ങു പോയി ക്ഷീരസാഗര തീരം പ്രാപിച്ചു ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. കരുണാകരം കണ്ടു പരമാനന്ദം കൊണ്ടു സരസീനുഭവൻ മധുരസ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. പരമാനന്ദമൂർത്തേ ഭഗവാദ്യന്തഹീനം നിത്യമവ്യം ഭജിച്ചിടുന്നേ നിത്യം ഭക്തിവാമല്ലാരെയും ഭജിച്ചിടുന്നേയില്ല. യാതൊരു ആകാമുരായുന്നിരുവേദം യാതൊരു ആരുതന്നിലുണ്ടായി വിരിഞ്ചനും യാതൊരു നാമം ജപിച്ചിന്തിരു മഹാദേവൻ ചേതസാസ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേ. നാരദാമുരീന്ദ്രനും ചന്ദ്രശേഖരൻ താനും ഭാരതീരമനും ഭാരതീ ദേവിതാനും ബ്രഹ്മലോകത്തിങ്കലും അന്വം കീർത്തിക്കുന്നു കൽമഷാഹരം രാമചരിതം രസായനം. കാമരാഗാദികൾ തീർന്നാനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ. ആദ്യനഭ്യർത്ഥനാകുലൻ വേദ്യനെല്ലാരായും എന്നാലും വേദാന്തവേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവൂ പരൻ പരബ്രഹ്മാഖ്യൻ പരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതി സകല ചരാചര ഗുരുകാരുണ്യമൂർത്തി ഭുവന മനോഹരമായ ഒരു രൂപം കൊണ്ടു ഭുവനത്തിങ്കൽ അനുഗ്രഹത്തെ വരുത്തുവാൻ. അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്ങിന ഭക്ത്യാ ഭജിച്ചിടുന്നേൻ മനസ്സിനാൻ. സ്വതന്ത്രൻ പരിപൂർണാനന്ദനാത്മരാമനതന്ത്രൻ നിരാമയ ഗുണവിന്ദിതനായി ജഗദുർഭവസ്ഥിതി സംഹാരാദികൾ ചെയ്വാനകണ്ഠൻ ബ്രഹ്മാവിഷ്ണുരുദ്രനാമങ്ങൾ കൊണ്ടു ഭേദരൂപങ്ങൾ കൈക്കൊണ്ടൊരു നിർഗുണമൂർത്തി വേദാന്തവേദ്യന്മാ ചേതസീ വസിക്കണം. രാമ രാഘവ പാദപങ്കജം നമോസ്തുതേ ശ്രീമയം ശ്രീദേവി വാണിദ്വയ പത്മാചിതം മാനഹീരന്മാരാം ദിവ്യന്മാരനുധ്യേയം മാനാർത്ഥം നീലകമാക്രാന്ത ജഗത്രയം. ബ്രഹ്മാവിൻ കരങ്ങളാൽ ക്ഷാളിതം പത്മോപമം നിർമ്മലം സംഘചക്രാകുലിശാമസ്യാങ്കിതം മന്മനോ വിജേതനം കൽമഷാവിനാശനം നിർമ്മലാത്മനാം പരമാസ്പദം നമോസ്തുതേ. ജഗദാശ്രയം ഭവാൻ ജഗത്തായതും ഭവാൻ ജഗദാദിഭൂതനായതും ഭവാനല്ലോ സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ നിർവികാരാത്മാ സാക്ഷീഭൂതനായതും ഭവാൻ അജനവ്യൻ ഭവാനതിതൻ നിരഞ്ജനൻ രജസാം വിഷയമല്ലാതനാനന്ദമല്ലോ വാച്യവാചകാമയാഭേദരാജകന്മയൻ വാച്യനായി വരേരമേ വാക്കിനു സദാമമാം. കാര്യകാരണാകർത്തു ഫലസാധനവേദം മായയാ ബഹുവിധായുപയാ തോന്നിക്കുന്നു കേവലാമെന്നാകിലും നിന്തിരുപടിയതു സേവകന്മാർക്കു പോലും അറിവാനരുതല്ലോ. ത്വന്മായ വിമോഹിത ചേതസാജ്ഞാനിനം ത്വന്മാഹാദ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ. മാനസേ വിശ്വാത്മാവാം നിന്തിരുപടി തന്നെ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ. പുറത്തും അകത്തുമെല്ലാടവും ഒക്കെ നിറഞ്ഞിരിക്കുന്നതു നിത്യം നിന്തിരുപടിയല്ലോ. ശുദ്ധനത്വൻ സമൻ നിത്യൻ നിർമ്മലനേയൻ ബുദ്ധൻ അവ്യക്തൻ ശാന്തന സംഗൻ നിരാകാരൻ സത്വാദി ഗുണത്രയായുക്തയാം ശക്തിയുക്തൻ സത്വങ്ങളിൽ വാഴും ജീവാത്മാവായ നാഥൻ. ഭക്താനാം മുക്തിപ്രദൻ യുക്താനാം യോഗപ്രദൻ സത്താനാം ഭുക്തിപ്രദൻ സിദ്ധാനാം സിദ്ധിപ്രദൻ തത്വകാലാത്മാദേവൻ സകല ജഗന്മയൻ തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാകാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ സത്യജ്ഞാനാനന്ദാമൃതാത്മകൻ വരൻ സത്താമാത്മാത്മാ പരമാത്മാ സർവാത്മാ വിഭു സത്യൻ ബ്രഹ്മാത്മാ സമസ്തേശ്വരൻ മഹേശ്വരൻ അച്യുതനാദിനാഥൻ സർവദേവതാമയൻ നിന്ദരൂമണിയായ എത്രയും മൂഢാത്മാ
സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമഃ. എത്ര പുത്രാമി വസിച്ചിടുന്നു എല്ലാ നാളും പൊൽത്തളിരടികളിൽ ഇളക്കം വരാതൊരു ഭക്തിയുണ്ടാകവേണമെന്നൊഴിഞ്ഞവരം ഞാൻ അസിച്ചിടുന്നേയില്ല. നമസ്തേ നമോ നമഃ. നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു. നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ. നമസ്തേ ഋഷികേശ രാമ രാഘവ രാമ. നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. സമസ്തകർമാർപ്പണം ഭവതി കരോമി ഞാൻ സമസ്താപരാധം ജനന മരണ ദുഃഖാവഹം ജഗന്നാഥം വിനായക കോടി സദൃശ പ്രപഞ്ചാമം ഹരസാരസായുഗ സദൃശ സുഖ ക്ഷരതാപം കരുണാകരം സംജാമം രുചിര ദിവ്യാംബരം ജമാവരം ഹനയോല്ലരാലക്ഷ്മാകുന്ദരാങ്കിതാഗന്ധം കമലാദലലോല വിമലാ വിലോചനം കമലോത്ഭവനതാം മനസാരാമീതേ. പുരതസ്ഥിതം സാക്ഷാദീശ്വരം രഘുനാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൾ ഭക്തിയോടെ. ലോകേശാത്മജയാകും അഹല്യകാനും പിന്നെ ലോകേശാരവിദ്യയാകോയി ഭൂപവിത്രയായി ഗൗതമനായ ഗംഗേപതിയെ പ്രാപിച്ചുടനാവിരുന്നു വസിച്ചിടിനാഹല്യം. ഇസ്തുതി ഭക്തിയോടെ ജപിച്ചിടുന്ന ഉമൻ ശുദ്ധനായ ഗിരമാകങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കുമത്രയല്ല വരുമൈകിയ സൗഖ്യം പുരുഷന്മാർക്കു മൂലം. ഭക്തിയാ നാഥനെ ഹൃദി സന്നിധാനം ചെയ്തു വസ്തുതി ജപിച്ചിടിൽ സാധിക്കും സകലവും. പ്രകൃതി ജപിച്ചിടോ നല്ല പുത്രന്മാരുണ്ടാ അർത്ഥാത്തി ജപിച്ചിടിയിലർത്ഥവും ഏറ്റമുണ്ടാം. ഗുരുതരസ്തകങ്കരസ്തേസുരാവായി ധരണീസുരഹന്താവിതൃമാതൃകാപോയി പുരുഷാധമനേറ്റാമെങ്കിലോ അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം. ചേതസീ രാമചന്ദ്രൻ ധ്യാനിച്ചു ഭക്ത്യാജപിച്ചാതരാൽ വണങ്ങിൽ സാധിക്കുമല്ലോ മോക്ഷം. സകൃത്തനായിടിൽ പറയേണമോ മോക്ഷം സത്യസംഭവിച്ചിടും സന്ദേഹമില്ലേതും. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടി വന്നവരുൾ ചെയ്താൻ ബാലകന്മാരെ പോകാം ഇതിനാ വിളിക്കുനാം കാലവും വൃഥാ കളഞ്ഞിടുകയരുവല്ലോ. യാഗവും മഹാദേവതാപവും കണ്ടു പിന്നെ വേഗമോളയോഗിയും മുക്കുനാഥനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു വിദ്യാപുരമകം പൂക്കൂ. മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചെന്നതു കേട്ട നേരം മനസ്സിൽ നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനക മഹീമതി സമന്വിതം പൂജാ സാധനങ്ങളും എടുത്തു ഭക്തിയോടും ആചാര്യനോടു ശ്രീവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം കൊണ്ടുനിന്ന രാമലക്ഷ്മണന്മാരെ കാണായി സുരേന്ദ്രനും. ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വരൻ നന്ദനന്മാരെ കണ്ടു ചോദിച്ചു സുരേന്ദ്രനും. സന്തപ്പൻ കണ്ടു വന്നിച്ചിടിന ജഗദേക സുന്ദരന്മാരാവിവരാരെന്നും കേൾപ്പിക്കണം. നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായതിപ്പോൾ വിശ്വാമിത്രനോതു കേട്ടരുൾ ചെയ്തിടിനാൻ. വിശ്വസിച്ചാലും മമാവാക്യം നീ നരപതേ. വീരനാം ദശരഥൻ തന്നെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠൻ ഇവൻ ലക്ഷ്മണൻ മൂന്നാമൻ. എന്നുടെ യാഗം രക്ഷിച്ചിടുവാനിവരെ ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ടുപോടിനെ ഇതുകാലം. കാടകം മുക്ക നേരം വന്നൊരു വിശാലരി കാടക തന്നെയൊരു ബാണം കൊണ്ടെയ്തു വന്നാൽ ഏടിയും തീർന്നു സിദ്ധാശ്രമവും ബുക്കുയാകം ആടുകൂടാതെ രക്ഷിച്ചിടിനാൻ വഴിപോലെ. ശ്രീപാദാംബുജസ്കൃതി കൊണ്ടാഞ്ജലൻ പാപവും നശിപ്പിച്ചു ഭാവനയാക്കിടിനാൻ. പരമേശ്വരമായ ശാപത്തെ കൺമാരുള്ളിൽ പരമാഗ്രഹം തൂങ്ങിയ പാട്ടിയിടേണം. ഇത്തരം വിശ്വാമിത്രൻ തന്റെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജ
പൂജിച്ചു വഴിപോലെ സൽക്കാരായോഗ്യന്മാരാൻ രാജപുത്രന്മാരെ കണ്ടുൾപ്പുരും നിങ്ങൾ പ്രീതി വർദ്ധിച്ചു ജനകനും തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചു ചെന്നു നീ വരുത്തേണ ഈശ്വരന്റെ നാമം എന്നതു കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ടാൻ അന്നേരം ജനകനും കൗശികനോട് ചൊന്നാൻ രാജനന്ദനായ ബാലകൻ ചെൽവരൻ രാജീവ വിലോചനൻ സുന്ദരൻ ദാശകരതിയും വില്ലിലു പുലച്ചുടൻ വലിച്ചു മുടിത്തിഴിൽ വല്ലഭരിവന്മമാനന്ദരക്കെന്നു മൂലം എല്ലാം ഈശ്വരനെന്നേതെല്ലാം വിരനിക്കിപ്പോൾ വിളികാ വരുത്തിയിടൂ എന്നരുൾ ചെയ്തു മുനി കിങ്കരന്മാരെ നിയോഗിച്ചിരു മഹേന്ദ്രനും ഹുങ്കാരത്തോട് വന്നു താപവാഹകന്മാരും 10,000 കിങ്കരന്മാരും കൂടി മൃത്യുശാസനത്യാപമെടുത്തു കൊണ്ടുവന്നാർ സഹസ്രാണിവസ്ത്രാദി വിഭൂഷിതം കണ്ടാലും ത്രയ്യമ്പകാമെന്നിതു മന്ത്രീന്ദ്രനും താപസദേവാദികളായുള്ള സാധുക്കളും താപമോടയ്യോ കഷ്ടം ജയിപ്പൂതാക രാമൻ ജയിപ്പൂതാക എന്ന് ഭയത്തോടമരും താപസന്മാരും ചെന്നാർ തക്കാലെ കുംഭോർഭവൻ തന്നുടെ കയ്യിൽ മുന്നം ശക്തനാ നിക്ഷിപ്തമായിരുന്ന ശരാസനം വിചാരവുമില്ലേ ഏതും നിത്യം സാരി നാരീ സേവയും ചെയ്തോ വിളന്നീടല്ലായ്പ്പോഴും കേട്ടതില്ല യോഗരാദൂഷണാതിരാക്കൾ കുട്ടമേവരിൽ 4000 മുടിഞ്ഞതും സ്വഹരാർത്ഥേന രാമൻ ബാണഗണം പ്രഹരിച്ചൊടുക്കിനാനെന്തൊരു ഘട്ടമൊത്താൽ എന്നതോ കേട്ട് ചോദിച്ചിടിനാണ്ട് ശാനനോട് ചൊല്ലിയിടേവൻ രാമനാകുന്നതെന്നും എന്തൊരു മൂലമവൻ കൊല്ലുവാൻ എന്നും എന്നാൽ അന്തകൻ തനിക്കു നൽകിയിടുവാൻ അവനെ ഞാൻ സോദരി ചൊന്നാതു കേട്ടു രാമനോടു യാതുദാനാധീപതേ കേട്ടാലും പരമാർത്ഥം ഞാനൊരു ദിനം ജനസ്ഥാനദേശത്തിങ്ക നിന്നാനന്ദം പൂണ്ടുതാനേതും ചരിച്ചിടും കാലം കാനനത്തൂടെ ചെന്നു ീതളമ്പുക്കേന്ദാനന്ദം പഞ്ചവടി കണ്ടു ഞാൻ നിൽക്കുന്നേരം ആശ്രമത്തിങ്കത്ര രാമനെ കണ്ടേൻ ജഗദാശയഭൂതൻ ജടാവൽക്കലങ്ങളും കൊണ്ടു ചാവബാണങ്ങളോടും മറ്റയും തേജസ്സോടും താപസവേഷത്തോടും ധർമ്മരാജങ്ങളോടും സോദരനായിടുന്ന ലക്ഷ്മണനോടും കൂടി സാധനമിരിക്കുമ്പോൾ അടുത്തു ചെന്നു ഞാനും ശ്രീരാമോത്സംഗേ വാഴും ഭാവിനി തന്നെ കണ്ടാൽ നാരികൾ അവണ്ണം മറ്റില്ലല്ലോ ലോകത്തിങ്കൽ ദേവഗന്ധർവനാഗമാനുഷനാരിമാരി ദേവം കാണുവാനുമില്ല കേൾക്കാനുമില്ല നൂനം ഇന്ദിരാദേവിദാനം ഗിരിയും വാണിമാതവും ഇന്ദ്രാണിദാനും മറ്റുള്ള സ്ത്രീ വർഗവും നാണം പൂണ്ടൊളിച്ചിടുന്നവളെ വഴി പോലെ കാണുമ്പോൾ അനങ്കനും ദേവതയാ അവളല്ലോ കൽപ്പതിയാകും പുരുഷൻ ജഗൽപതി എന്നു കൽപ്പിക്കാം വികല്പമില്ലപ്പോൾ സ്വൽപ്പാക്കിയാക്കിയിടുവാണ്ടക്കവളത് അവളെ ഇന്ന് കൊണ്ടിങ്ങു പോന്നിടുവാൻ വരുമ്പറ്റേൻ മൽക്കുജനാസാകർണാഛേദനം ചെയ്താനപ്പോൾ ലക്ഷ്മണൻ കോപത്തോടെ രാഘവന് യോഗത്താൽ താന്തങ്കരനോട് ചെന്ന് ഞാൻ അറിയിച്ചേൻ യുദ്ധാത്മ ജാനകി ദേവി അപ്പോൾ നിങ്ങളുടെ ഭാര്യയാകെ ജന്മസാഫല്യം വരും സ്വത്സാകാശത്തിങ്കലാക്കിയിടുവെന്തക്ക വന്ന ചെയ്തിടുകയിലെത്രയും നന്നു ഭവാൻ സാമർഥ്യങ്ങളെല്ലാം പത്മാക്ഷിയാകും അവൾ വചിക്ക കൊണ്ടാകുന്നു ദേവാരാത്രേ രാമനോടേറ്റാൽ നിൽപ്പാൻ നിനക്കൂ ശക്തി പോരാ കാമവൈരിക്കും നേരെ നിൽക്കരൂതി നിൽക്കുമ്പോൾ മോഹിപ്പിച്ചൊരു ജാതിമായ ബാലന്മാരെ മോഹനകത്ത് തന്നെ കൊണ്ടുപോരുകയുള്ളൂ സ്വദൈവജനങ്ങൾ ഇങ്ങനെ കേട്ട ശേഷം ദാതരവാക്യങ്ങളാൽ ആശ്വസിപ്പിച്ചു തോന്നും തന്നുടെ മണിയറങ്ങിലങ്ങകം ബുക്കാൻ വന്നതില്ലേതും ചിന്തയുണ്ടാകും മൂലം എത്രയും ചിത്രമോത്തോളാമിരമരോമത്തിനാൽ 3.25 നാഴിക നേരം കൊണ്ടു ശക്തനം നക്തഞ്ചിറമരം യുദ്ധവൈദഗ്ധ്യമേറും സോദരിരുവരും ഭക്തികൾ 14,000 മുടിഞ്ഞുപോൽ രക്തവും നല്ല രാമൻ എന്നത് മൂലം ഭക്തവത്സലനായ ഭഗവാൻ പത്മേക്ഷണൻ മുഖിതാനേകമൂർത്തി മുകുന്ദൻ ഭക്തപ്രിയൻ നാദാവും നം പ്രാർത്ഥിച്ചൊരു ഹരണമിന്നും കൂതലേ രഘുകുലേ മധ്യനായി പിറന്നിപ്പോൾ എന്നെ കൊല്ലുവാനൊരും പെട്ടുവന്നാനെങ്കിലോ അല്ലെങ്കിൽ എന്നും വാഴാം രാക്ഷസ രാജമെന്നാലല്ലലിൽ ഒന്നുകൊണ്ടും മനസ്സിൽ നിരൂപിച്ചാൽ
കല്യാണപ്രദനായ രാമനോട് ഏൽക്കുന്നതീനെല്ലാ ജാതിയും മടിക്കേണ്ട ഞാനൊന്നുകൊണ്ടും യുദ്ധമാത്മനി ചിന്തിച്ചുറച്ചു രക്ഷോനാഥൻ തത്വജ്ഞാനത്തോടുകൂടെ ധ്യാനന്ദം പൂണ്ടാൻ സാക്ഷാ ശ്രീനാരായണൻ രാമൻ എന്നറിഞ്ഞ രാക്ഷസ പ്രവരനോ വൃത്താന്തമോർത്താൻ ഉദ്ദേശബുദ്ധിയ രാമൻ തന്നെ പ്രാപിക്കേയുള്ളൂ ഭക്തി കൊണ്ടെന്നെ പ്രസാദിക്കയില്ല അഖിലേശൻ. ഹരിരാമ ഹരിരാമ ഇത്തരം നിരൂപിച്ചു രാത്രിയും കഴിഞ്ഞതോ ചിത്രഭാനുവോ മുതയാ ത്രിമൂർത്തിനി വന്നു ഏറെയിലേറെ ദിനാം ദേവസന്റെ വൈരി വാരാമാം തീരം തത്ര ആരിജാശമം പ്രാപിച്ചിടിനാൻ അതിദ്രുതം ഘോരണം ദശാനനം കാര്യഗൗരവത്തോടും അവനവും കൊണ്ടു ജടാവൽക്കലാദിയും ധരിച്ച ആനന്ദാത്മകനായ രാമനെ ധ്യാനിച്ചുള്ളിൽ രാമരാമേതി ജപിച്ചുറച്ചു സമാധി പൂണ്ട ആമോദത്തോടും ഒരു വീണിന മാരീജനം ലൗകികാത്മനാഗ്രഹത്തിങ്കലാഗതാനായ ലോകോപദ്രവകാരിയായ രാവണൻ തന്നെ കണ്ടു സംഭ്രമത്തോടും ഉത്ഥാനം ചെയ്തു കൊണ്ടുകൊണ്ടു തന്മാറിൽ അണച്ചാനന്ദാശുക്കളോടും പൂജിച്ചു യഥാവിധി മാനിച്ചു ദശകണ്ഠൻ സൂചിച്ചു ചിത്തമപ്പോൾ ചോദിച്ചു മാരീജനും എന്തൊരാഗമനം ഇതേകനായി തന്നെ ഒരു ചിന്തയുണ്ടെന്ന പോലെ തോന്നുന്നു ഭാവത്തിങ്കൾ ചൊല്ലുക രഹസ്യമല്ലെങ്കിലോ ഞാനും നല്ലതൊരു തോന്നുള്ളൊരു മുമ്പനല്ലോ ന്യായമായ നിഷ്കൽമഷമായിരിക്കുന്ന കാര്യം മായവന്യെ ദൈവാൻ മടിയില്ലേ നിശ്ചേതും മാരീചവാക്യമേ മായാ നിർമ്മിതമായ കനകമൃഗം കണ്ടു മായാ സീതയും രാമചന്ദ്രനോടൊരു ചെയ്താൽ ഭർത്താവേ കണ്ടീലയോ കനകമയ മൃഗം എത്രയും ചിത്രം രത്നഭൂഷിതമിതം പേടിയില്ലിതിനേതും എത്ര അവളെ ചെന്നു കണ്ടാൽ വൃത്താന്തം ചൊല്ലും അവനീ സുത തന്നെ ലഭിക്കും നിങ്ങൾക്കെന്നാൽ ഗന്ധർവനെ ചൊല്ലി മറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായൊരു രാമലക്ഷ്മണന്മാരും ഘോരമായി വനത്തൂടെ മന്ദം പോയി ചെന്നു ചാരുത ചേർന്ന ശബര്യാശ്രമമകം ബുക്കാം സംഭ്രമത്തോടും പ്രത്യുത്ഥായ താപസി ഭക്ത്യ സംവദിച്ചിതു പാദാംബോരുഹയുഗത്തിങ്കൽ സന്തോഷപൂർണാശ്രുനേത്രങ്ങളോടവളും ആനന്ദം ഉൾക്കൊണ്ടു അധ്യാർഘ്യ ആസനാദികളാലെ പൂജിച്ചു തൽപാദ തീർത്ഥാഭിഷേകവും ചെയ്തു ഭോജനത്തിനു മൂലഫലങ്ങൾ നൽകിയിടിനാൾ പൂജയും പരിഗ്രഹിച്ചാനന്ദിച്ചിരുന്നതു രാജീവ നേത്രന്മാരാൻ രാജനന്ദനന്മാരും അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചൊല്ലാനവൾ ധന്യയായി വന്നേഹമിന്നു പുണ്യാതിരേകാൽ എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചനേകായിരത്തോണ്ടു പാടാർ അന്നു ഞാനവരെയും ശുശ്രൂഷിച്ചിരുന്നിതു പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാരവർകളും എന്നോടു ചൊന്നാരവരേതുമേ ഗേതിയാതെ ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം പന്നകശായിവരൻ പുരുഷൻ പരമാത്മാ വന്നവതരിച്ചിതു രാക്ഷസവധാർത്ഥമായി നമ്മയും ധർമ്മത്തെയും രക്ഷിച്ചുകൊള്ളുവാൻ ഇപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കിൽ വന്നിടും എവിടേക്കു രാഘവൻ എന്നാൽ അവൻ തന്നെയും കണ്ടു ദേഹത്യാഗവും ചെയ്താലും നീ വന്നിടുമെന്നാൽ മോക്ഷം നിനക്കുമെന്നു നൂനം വന്നിതം വണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ നിന്തിരുവടിയുടെ വരവും പാർത്തു നിന്തിരുവടിയെന്നും ധ്യാനിച്ചു വസിച്ചു ഞാൻ ശ്രീപദം കണ്ടുകൊള്ളുവാൻ മൽഗുരുഭൂതന്മാരാം താപസന്മാർക്ക് പോലും യോഗം വന്നില്ലയല്ലോ ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ഞാനിതിന്നൊട്ടും അധികാരിണിയല്ലയല്ലോ വാങ്മനോ വിഷയമല്ലാതൊരു ഭവദ്രൂപ കാണാനും അവകാശം വന്നതു മഹാഭാഗ്യം തൃക്കഴലിന കൂപ്പി സ്തുതിച്ചു കൊള്ളുവാനും നിങ്ങൾക്കമലത്തിലറിയപ്പോകാതെയാനിധേ രാഘവനതു കേട്ടു ശബരിയോടു ചൊന്നാനാകുലം കൂടാതെ ഞാൻ പറയുന്നതു കേൾനീ പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയെ ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യയന ക്ഷേത്രോപവാസയോഗ്യ കർമ്മങ്ങളാൽ ഒന്നിനാലൊരുത്തനും കണ്ടു കിട്ടുകയില്ല എന്നെ മൽഭക്തി ഒഴിഞ്ഞൊന്നുകൊണ്ടൊരു നാളും ഭക്തി സാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിയിടുവാൻ ഉത്തമേ കേട്ടുകൊള്ളുക മുക്തി വന്നിടുവാനായി മുഖ്യ സാധനമല്ലോ സജ്ജന സംഘം പിന്നെ മൽക്കഥാലാഭം രണ്ടു സാധനം മൂന്നാമതും മൽഗുണേരണം പിന്നെ മധ്യജോ വ്യാഖ്യാതൃത്വം മൽക്കലാജാതാചാര്യോപാസന പഞ്ചാമതും പുണ്യശീലത്വം യമാനീയമാദികളോടും
മന്ത്രോപാസകത്വമേഴാമതെട്ടാമതും മംഗലശീലേ കേട്ടു ധരിച്ചു കൊള്ളേണം നീ. സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവദാ മത്ഭക്തന്മാരിൽ പരമാസ്തിത്യവും സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയും സർവലോകാത്മാനാൻ എപ്പോഴും ഉറയ്ക്കയും മത്വത്വ വിചാരം കേളമ്പതാമതുഭദ്രേ ചിത്തശുദ്ധിക്കു മൂലമാതിസാധനം നൂനം ഉക്തമായിതു ഭക്തി സാധനം നവവിധമുത്തമേ ഭക്തി നിത്യമാക്കുള്ളു വിചാരിച്ചാൽ. തുര്യോഗ്യോ നിജങ്ങൾക്കെന്നാകിലും മൂഢന്മാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭീത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥസൂനു കൗസല്യാതനേന വരജൻ തന്നോടും പമ്പാസരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളിടിനാൻ. കോശമാത്രം നിശാലം വിഷാധാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ല പത്മകൽഹാരകുമുദനി നീലോൽപല പണ്ഡിതം ഹംസകാരണ്ഡവ ഷഡ്പദ കോകില കുക്കുട കോയഷ്ടി സർപ്പസിംഹ വ്യാഘ്രസൂധര സേവിതം പുഷ്പലധാ പരിവേഷ്ടിത ആദപസൽഫലസേവിതം സന്തുഷ്ടജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ചിന്നലും തീർത്തു മന്ദം നടന്നീടിനാർ. ഹനുമത്സമാഗമം. കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകപാലഭാലന്മാരിരുവരും ഋഷ്യമൂകാദ്രിപാർശ്വസ്ഥലേ സന്തതം നിശ്വാസം ഉൾക്കൊണ്ടു വിപ്രലാപത്തോടും സീതാവിരഹം പുറാഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആദികലർന്നു നടന്നെടുക്കും വിധം വീതനായി വന്നു ദിനകരപുത്രനും സത്തരം മന്ത്രികളോടും കുതിച്ചു പാഞ്ഞു തുങ്കമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോടുപയേന ചൊല്ലിടിനാൻ. ആരീ വരുന്നതിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന. ധീരന്മാരെത്രയുമെന്ന് തോന്നും കണ്ടാൽ ചൊൽകയാലെന്നെ ഫലാലിങ്ങു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലേ. വിക്രമമുള്ളവരെത്രയും തേജസാ ദിക്കുകളൊക്കെ വിളങ്ങുന്നു കാണും. താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപബാണാസി ശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിപ്രവേശം കൊണ്ടവരോടും വായുസുത ചെന്നു ചോദിച്ചറിയണം. വക്രനേത്രാലാഭഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടതറിയിച്ചു നമ്മുടെ ശത്രുക്കളെങ്കിൽ അതല്ലെങ്കിൽ നിന്നുടെ വക്രപ്രസാദ മന്ദസ്മേര സംജയ മിത്രമെന്നുള്ളതും എന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുധൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ. അഞ്ജനാപുത്രനും ഭർത്തുപാദാംബുജം കഞ്ചവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അംഗജൻ തന്നെ ജയിച്ചൊരു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറികയിൽ ആഗ്രഹമുണ്ടതോ നേരെ പറയണമെന്നോടു സാദരം. ദിക്കുകളാത്മഭാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്നു തോന്നുന്നു. ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാർ എന്നാലോക്യ ചേതസി ഭാതി സദൈവമേ. വിശ്വൈകവീരന്മാരായ യുവാക്കളും അശ്വനി ദേവകളോ മറ്റേതെങ്കിലേ. വിശ്വൈക കാരണഭൂതന്മാരായൊരു വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ. നൂനം പ്രധാന പുരുഷന്മാർ മായയാ മാനുഷാകാരേണ സഞ്ചരിക്കുന്നിതു. ലീലയാ ഭൂഭാരനാശാർത്ഥം പരിപാലനത്തിനു ഭക്താനാം മഹീതലേ വന്നു രാജന്യവേഷേണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണഗുണവാന്മാർ. കർത്തും ജഗൽസ്ഥിതി സംഹാര സർഗങ്ങളുദ്യൗതൗ ലീലയാ നിത്യസ്വതന്ത്രന്മാർ. മുക്തി നൽകും നരനാരായണന്മാരൻ
ഉൾത്താരിലെന്ന് തോന്നുന്നു നിരന്തരം. ഇത്തം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ, പശ്യ സഖേ വടു രൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം. ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വയ്യാകരണൻ വടു നിർണയം. മാനവവീരനും അപ്പോൾ അരുൾ ചെയ്തു, വാനരശ്രേഷ്ഠനെ നോക്കി ലഘുതരം. രാമനെന്നുടെ നാമം ദശരഥ ഭൂപി പാലേന്ദ്ര തനയനിവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ. ജാതമോദം പരമാർത്ഥം മഹാമതേ, ജാനകിയാകിയ സീതയെന്നുണ്ടൊരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ താതനിയോഗേന കാനന സീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരനെ വസിക്കുന്ന നാളതി ചണ്ടനായൊരു നിശാചരൻ വന്നുടൻ ജാനകി ദേവിയെ കണ്ടുകൊണ്ടിടിനാൻ. കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു, കണ്ടീലവളയൊരിടത്തും നിന്നിഹ കണ്ടുകിട്ടി നിന്നെ നീയാരഢോസകേ. ചൊല്ലിയിടുകെന്നതു കേട്ടൊരു മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതു കുതൂഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രെ വസിക്കുന്നിതത്ര രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ 4 പേരുണ്ടല്ലോ, സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലികബീശ്വരൻ ഉഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നിതർക്കാത്മജൻ. ഞാനവൻ തന്നെ ഭൃത്യനായുള്ളൊരു വാനരൻ വായു തനയൻ മഹാമതേ. നാമധേയം ഹനുമാനാത്മ നാമയം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ. സുഗ്രീവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കുമരികളെ. വേല ചെയ്യാം അതിനാവോളമാശു ഞാനാലംബനം മനെ പറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരുമനസ്സെങ്കിലെഴുന്നള്ളു ഉൾത്താപമെല്ലാം അകലും ദയാനിതേ. എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിൽ അമ്മാറുമാരുതി. പോക മമ സ്കന്ധമേറിടുവിൻ, നിങ്ങളാകുലഭാവമകലെ കളഞ്ഞാലും. അപ്പോൾ ശബരിതൻ വാക്കുകളോർത്തുകൺ ഉൽപ്പല നേത്രൻ അനുവാദവും ചെയ്തു. സുഗ്രീവ സത്യം. ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലമ്മങ്ങാറെടുത്തു നടന്നിതു മാരുതി. സുഗ്രീവ സന്നിധൗ കൊണ്ടു ചെന്നിടിനാൻ. വ്യഗ്രം കളകനീ ഭാസ്കര നന്ദന ഭാഗ്യമോർത്തോളം എത്രയും ഭാസ്കര വംശസമുദ്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകുമനുജനും കാമധാരാർത്ഥം ഇവിടെ കെടുന്നള്ളി. സുഗ്രീവനോടി വണ്ണം പറഞ്ഞു ഋശ്വരാഗ്രേ മഹാതുര ഛായാതലേ. തഥാ വിശ്വൈകനായകന്മാരാം കുമാരന്മാർ വിശ്രാന്ത ചേതസാ നിന്നരുളിനാർ. വാദാത്മജൻ പരമാനന്ദം ഉൾക്കൊണ്ടു നീതിയോടർക്കാത്മജനോടു ചൊല്ലിനാൻ. ഭീതി കളകണി മിത്രഗോത്രേ വന്നു ജാതന്മാരായൊരു യോഗേശ്വരന്മാരീ. ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയ ആരെയും പേടിക്ക വേണ്ട ഭവാനിനി. വേഗേന ചെന്നു വന്ദിച്ചു സഖ്യം ചെയ്തു ഭാഗവത പ്രിയനായി വസിച്ചിടുക. നാഥൻ കരഞ്ഞു തുടങ്ങിനാൻ. ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോട് പറഞ്ഞതു ലക്ഷ്മണൻ. ദുഃഖിയായി കേതുമേ രാവണൻ തന്നെയും മർക്കട ശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചംബുജ നേത്രയാം സീതയെ കൈക്കൊണ്ടുകൊള്ളാം. പ്രസീത പ്രബോഹരേ. സുഗ്രീവനും പറഞ്ഞാനതു കേട്ടുടൻ വ്യഗ്രിയായി കേതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവൻ. ദേവിയെ കൈക്കൊള്ളുക ധൈര്യം ധരിത്രേ പദേ വിഭോ. ലക്ഷ്മണ സുഗ്രീവ വാക്കുകളിങ്ങനെ ചെന്നു നീ രാമാദികളെ ജയിച്ചങ്ങു വന്നിടുകെന്ന നേരം മകരാക്ഷനും തന്നെ സൈന്യ സമേതം പുറപ്പെട്ടു സന്നാഹങ്ങളെ കന്നകാതുല്യങ്ങളായ ശരങ്ങളെ വന്യജീലാകാരവൻ ചൊരിഞ്ഞിടാൻ.
നിന്നുകൂടാഞ്ഞു ഭയപ്പെട്ടു ആരറുച്ചെന്ന ഭയന്തരി എന്നു രാമാന്തികയെ നിന്നു പറഞ്ഞതു കേട്ടളവേ രാമചന്ദ്രനും വില്ലും കുഴിയെ കുലച്ചുടൻ വില്ലാളികളിൽ മുമ്പുള്ളവൻ തന്നോടുമില്ലെന്നണഞ്ഞു വാണങ്ങൾ കൂടിയിടിനാൻ ഒന്നിനൊന്നൊപ്പം മകരാക്ഷനും ഭിന്നമായി ശരീരം കമലാക്ഷനും അന്യോന്യമൊപ്പം പൊരുതു നിൽക്കുന്നേരമൊന്നു വളർന്നു ചമഞ്ഞു കരാത്മജൻ അപ്പോൾ കൊടിയും കുടയും കുതിരയും തൽപ്പാൽ തന്നെ ഇരുന്നൊരു ശാപവും തേരും കൊടിയെടുത്താൽ സാരഥി തന്നെയും കൊന്നാനേരം പാരിലമ്മാരിശൂലവും കൊണ്ടു പാരാമടുത്ത മകരാക്ഷനെത്തത പാവകാസ്ത്രം കൊണ്ട് കണ്ഠവും ഛേദിച്ചു ദേവകൾക്കാപത്തുമൊട്ടു തീർത്തിടിനാൻ രാവണീതാന് തടഞ്ഞു കോപിച്ചു വന്നവരെയും ഒരു കാശു പുറത്താക്കി രാവണൻ അറിയിച്ചാൽ കേട്ടു ദേവകുലാന്തനാകിയ രാഘവൻ ഈരേഴുനാകും നടുങ്ങും പരീപരീചാരകന്മാരോടുകൂടി പുറപ്പെട്ടാൻ അപ്പോൾ അത് കണ്ടു മേഘാനിനാഥനും കൽപാദൈക്മം പണിഞ്ഞു ചൊല്ലിയിടിനാൻ ഇപ്പോൾ അടിയേൻ അരികളെ നിഗ്രഹിച്ചുൾപ്പുവിലുണ്ടായ സങ്കടം പോക്കുവാൻ അന്തപ്പുരം മുക്കിരുന്നരുളിടുക സന്താപമുണ്ടാകരുതൊരു കാരണം യുദ്ധം പറഞ്ഞു പിതാവിനെ വന്ദിച്ചു വൃത്തായ ചിത്വം പുറപ്പെട്ടു പോരാൻ യുദ്ധോദ്യമം കണ്ടു സൗമിത്രി ചെന്നുകാകൃത്തനോടിത്താമുണർത്തിച്ചെറിയാൻ നിത്യം മടഞ്ഞു നിന്നിങ്ങനെ രാവണപുത്രൻ കവീവരന്മാരിലും നമ്മയും അസ്ത്രങ്ങളെ തുടരാൻ അന്തം വരുത്തുന്നിടത്ത് നാളേക്കു കൊടുക്കണം ഇങ്ങനെ ബ്രഹ്മാസ്ത്രമേതു നിശാചരന്മാർക്കുലാമൻ ഉന്മൂലനാശം വരുത്തുക സത്വരം സൗമിത്രി എന്ന വാക്കിങ്ങനെ കേട്ടതാരാം ഭദ്രസ്വാമികാനും അരുൾ ചെയ്തു ആയോധനത്തിങ്കരോടുന്നവരോടും ആയുധം പോയവരോടും വിശേഷിച്ചു നേരെ വരാതവരോടും ഭയം പൂണ്ടു മാതാന്തികെ വന്നു വീഴുന്നവരോടും പൈതാഹാസ്ത്രം പ്രയോഗിക്കരുതോ പാതകമുണ്ടാമതല്ലായിരവനും ഞാനിവനോട് പോ ചെയ്വനെല്ലാവരും ദീനത എന്നിയെ കണ്ടു നിന്നിടുവൻ എന്നരുൾ ചെയ്ത് വില്ലും ഉരച്ചന്തിയെ സന്നദ്ധനായതു കണ്ടൊരു രാവണി തക്ഷണെ ചിന്തിച്ചു കൽപ്പിച്ചു ലങ്കയിൽ പുക്കുമായ സീതയെ തേടി വെച്ചുടൻ പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടു നിശ്ചലനായി നിന്ന നേരം കവികളും പേര് മായാസീതയെ കണ്ടു ദുഃഖിച്ചു ആരുതീരാനും പരവശനായതു വാനര വീരരെല്ലാവരും കാണവേ ജാനകി ദേവിയെ വെട്ടിനാൻ നിർദ്ദയം തോൽദന്തം കേട്ടു ജമ്പാരി വൈരിയും പൂണ്ടിനാർ കുഴിയും വണ്ണം ലക്ഷ്മണൻ തൂകിനാൻ ശക്രാരിമേനിമേൽ വൃത്താരിത്രം ശരസഹസ്രേണ സൗമിത്രി കവചം മുറുക്കിയിട്ടിടിനാൻ രക്താഭിഷിക്ത ശരീരികളായതു ഭക്തഞ്ചരണം സുമിത്രാതനേ ഹരേ രാമ ചെറുതകലയൊരു വിടഭിശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസീജിതശ്രമം പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായ ദീപാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അനിനിലയൊഴിഞ്ഞു സാധിച്ചതാ സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ നിജഹൃദയ ചതുരതയോടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ അതിനു മുഹുരഹം അഖില നിശിചരകുലേശനി അൻപൊടു കണ്ടു പറഞ്ഞു പോയിടണം അതിനു പെരുവഴിയുമിതു സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ മിഥില നൃപമകൾ മരുവുമതി വിമല ശിംശപാവൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ കുസുമതല ഫല സഹിത ഗുൽമവല്ലി തരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധവോ ജനനിവാഹ ഭയജനനനാദഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമൊടഖില ദിശി ദിവിഘരു പറന്നുടനാകാശമൊക്കി പരന്നൊരു ശബ്ദവും രജനി ചരപുരി ചെടിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യ പരാക്രമൻ ഭയമൊടതു പൊഴുതു നിശിചരികളും ഉണർന്നിതു പാർത്ത നേരം കവി വീരനെ കാണായി ഇവൻ അമിതബല സഹിതനേടിനി നദമൊച്ചയുമെന്തൊരു ജന്തു ഇതെന്തിനു വന്നതും സുമുഖി തവ നികട ഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദര ഗാത്രി ചൊല്ലിടയോ ചൊല്ലിടോ
മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീ അറിഞ്ഞില്ലയോ ചൊല്ലിവനാരടോ രജനി ചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർ പൊഴിഞ്ഞറിയാവതോ ഭയമിവനെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര അവനി മകളവടൊരിതു ചൊന്ന നേരത്തവരാശുലങ്കേശ്വരനോടു ചൊല്ലിടിനാർ ഒരു വിപിനചരൻ അമിതബലന ജലസന്നിഭനുദ്യാനമൊക്കി പൊളിച്ചു കളഞ്ഞിതു ഒരുവതിനു കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ മുസലധരൻ അനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നിടിനാനശ്രമം ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ പോയിലവണി വീടും നീയും പ്രഭോ ദശവദനനിധി രജനി ചരികൾ വചനം കേട്ടു ദന്തശൂകോപമക്രോധ വിവശനായി ഇവനിവിടെ നിശിതമസി ഭയമൊഴിയെ വന്നവനേതു മെളിയവനല്ലെന്നു നിർണയം നിശിത ശരകുലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ നിശിചരകുലാധിപാജ്ഞാകരന്മാരധീ നിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതേ ശിഖരി കുലമുടുമവനി മുഴുവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ സഭയതര ഹൃദയമഥമോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും ശിതവിശിഖമുഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരുപരി വിരവിനോടുയർന്നു ജിതശ്രമം മുൽഗരം കൊണ്ടു ധാടിച്ചൊടുക്കിടിനാൻ നിയുത നിശിചര നിധന നിശമനത ശാന്തരെ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും അഖില ബലപതിവരരിലൈവരെ ചെല്ലുകെന്നത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനോടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു തദനു ദശവദനനുദിത കൃതാ ചൊല്ലിനാൻ തൽബലമത്ഭുതം മൽഭയോത്ഭൂതിതം പരിഭവമോടമിത ബലസഹിതമഭി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ ഇവനെ മമ നികടഭുവി ചെടിതി സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടൊന്നു വച്ചിടുവാൻ മഹിതമതിബല സഹിതമെരുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ വൃശം ദശവദന വചന നിശമന ബല സമന്വിതം ദണ്ഡമുസല ഗഡ്ഡീഷു ചാപാദികൾ കഠിനതരമലറി നിജകരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരടുത്താർ കവീന്ദ്രനും ഭുവനതലമുലയെ മുഹുരലറി മരുവും വിധൗ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം അനിലജനും അവരെ വിരവുടു കൊന്നിടിനാനാശുലോഹസ്തംഭതാഠനത്താലഹോ നിജ സജീവതനയരെഴുവരും അദ്വിത സൈന്യവും നിർജര ലോകം ഗമിച്ചതു കേൾക്കയാൽ മനസ്സി ദശമുഖനും ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ ഇനിയൊരുവനിവനോടു ജയിപ്പതീനില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാനാരെയും ഇവരൊരുവരെതിരിടുകിൽ അസുരസുരജാതികളെങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ അവർ പലരും ഒരു കവിയോടേറ്റു മരിച്ചിതിന്നയ്യോ സുഹൃതം നശിച്ചിതു മാമകം ഫലവും ഇതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമുടു തൊഴുതിളയ മകനു മുര ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ലേതുമേ അലമലമിതറികിലനുചിതമഖില ഭൂഭൃതാമാത്മഖേദം ധൈര്യ ശൗര്യ തേജോഹരം
അവരിവരനെ നിമിഷമിഹ കൊണ്ടുവരുവനെന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കവിവരനും അതു പൊഴുതു തോരണമേറിനാൻ കാണായി ദക്ഷകുമാരനെ സന്നിധൗ. ശരനികര ശകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനും അതു നേരം. മുനിവിനൊടു ഗഗനഭുവി നിന്നു താണാശു തന്മൂർധനി മുൽഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനോടു ചെന്നു പുക്കിടിനാൻ ശക്തനാം അക്ഷകുമാരൻ മനോഹരൻ. നമോ ദേവായ വിശ്വേസാക്ഷിണേ നമഃ. തത്വപ്രധാനായ തത്വായ നമഃ. സത്യസ്വരൂപായ നിത്യം നമോ നമഃ. ഹരേ രാമ. രാഘവൻ മാതലിയോടരുളി ചെയ്തിതാകുലമെന്നിയേ നടത്തിയിടു നീ മാതലി തേരതി വേഗേന കൂട്ടിനാനേതുമേ ചഞ്ചലമില്ലത് ശാസ്യനും മൂടി പൊടി കൊണ്ടു ദിക്കുമുടനിടാ കൂടി ശരങ്ങളും എന്തൊരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം ഖണ്ഡിച്ചു താത്രയിലിട്ടു ദശരഥപുത്രനും യാതുദാനാധിപൻ വാജികൾ തമ്മയും മാതലി തന്നെയുമേറെ എഴുതിയിടിനാൻ. ശൂലം മുസലം ഗതാദികളും നൽകുമേലെ പൊഴിച്ചിതു രാക്ഷസരാജനും സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനടുത്തിതു. രാമനും ഏറ്റമണഞ്ഞു മകന്നും വലം വച്ചുമേറ്റുമിടം വച്ചുമൊട്ടു പിൻവാങ്ങിയും സാരഥിമാരുടെ സൗത്യകൗശല്യവും പോരാളിമാരുടെ യുദ്ധകൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണമുണ്ടാകയുമില്ലി വണ്ണമിനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദൻ പൗരസ്ത്യ രാഘവന്മാർ തൊഴിൽ കാണുക യാത്രയിലോക്യവാസികൾ ഭീതി പൂണ്ടിയിടിനാർ. വാദമടങ്ങി മറഞ്ഞിതു സൂര്യനും നേതിരി താനും നിറച്ചിതു പാരമായി. പാതോനിധി വിളകി മറിഞ്ഞിതു പാതാളവാസികളും നടുങ്ങിയിടിനാർ. അമ്പുതിയോടും എതിർക്കിലും അമ്പരത്തോടെ എതിർത്തിടലും. രാഘവ രാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധം ഒഴിഞ്ഞില്ല. കേവലം ഇങ്ങനെ നിന്ന് പുകഴ്ത്തിനാർ ദേവാദികളും. അന്നേരത്തു രാഘവൻ രാത്രിഞ്ചരന്റെ തലയും നറുത്തുടൻ രാത്രിയിലിട്ടാനതു നേരം. അപ്പോഴേ കൂടെ മുളച്ചു കാണായിതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും ഉണ്ടായതപ്പോൾ അതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാന രക്ഷണാൽ. ഇത്തന്തരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യാ ജീവിച്ചയച്ചിടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും വേദിച്ചു വാരിതിയിൽ പൊക്കു. ചോര കഴുകി മുഴുകി വിരവോടു മാരുതവേഗേന രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവും എന്തൊരു വിസ്മയം അന്നേരം. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ പാലിൽ മരാമരം വീണ പോലെ. തഥാ കൽപ്പക വൃക്ഷ പുതുമലർ തൂകിനാരുൽപ്പന്നമോദേന വാനവരേവരും. അർക്കകുലോത്ഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ. അർക്കനും നേരെ യുദിച്ചാൻ. അതു നേരം മന്ദമായി വീശി തുടങ്ങി പവനനും നന്നായി വിളങ്ങി. ചതുർദശ ലോകവും താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷിവന്നിനെ ശേഷക്രിയയ്ക്കു തുടങ്ങുക വൈകാതെ. യുദ്ധമരുൾ ചെയ്തു നിന്നരുളും നേരം തത്ര മണ്ടോദരി കേണുവീ വന്നിടിനാൽ. ഗംഗാധിപന്മാരിൽ വീണു കരഞ്ഞു മാതങ്കം ഉൾക്കൊണ്ടു മോഹിച്ചു പുനരുടൻ ഓരോ തരം പറഞ്ഞും. പിന്നെ മറ്റുള്ള നാരീജനങ്ങളും വീണു തുടങ്ങിനാർ. പങ്ക്തിരഥാത്മജന പോളരുൾ ചെയ്തു പങ്ക്തിമുഖാനുജൻ തന്നോട് സാദരം രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക. പാവകനെ ജ്വലിപ്പിച്ചിനി സത്വരം. തത്ര വിഭീഷണൻ ചൊന്നാനിവനോളം ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലേ. യോഗ്യമല്ലേതും അടിയൻ ഇവനുടൽ സംസ്കരിച്ചിടുവാനെന്നു കേട്ടേറ്റവും വന്ന ബഹുമാനമോടേര് കൂത്തവൻ. പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോടു മദ്ബാണമേറ്റു രണാന്തേ മരിച്ചോരു കർപ്പുരാധീശ്വരനെത്തിതു. പാപങ്ങൾ വയവുമാ മരണാന്തമെന്നാകുന്നേറിയ സദ്ഗതിയിലുണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വഴിയെ കഴിക്കൊരു ദോഷം നിനക്കതിനുമകപ്പെടാ. ചന്ദനഗന്ധാദി കൊണ്ടു ചിതയുമാനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണ മാല്യങ്ങൾ കൊണ്ടും തഥാനക്തഞ്ചരാധിപദേഹമലങ്കരിച്ചാർക്കു വാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ട് അഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തങ്ങളുടെ പൂർവജനായുധക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു ശ്രീരാമപാദം നമസ്കരിച്ചിടിനാർ. മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൻ. ചെന്നു നിജ നിജ മന്ദിരം പൊക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർകളും.
ലക്ഷ്മണനോടരുൾ ചെയ്തതു രാമനും രക്ഷോവരനാം വിഭീഷണനായി മയാദത്തമായ ഒരു ലങ്കാരാജ്യം ഉൾപ്പൊക്കു ചിത്തമോദാലഭിഷേകം കഴിക്ക നീ രാഘവനെ കണ്ടുവന്നിച്ചു മാനസേ സ്വർഗവും വിമോചനായ വീണു സത്വരം ആശ്വസ്തനായ നേരം പുനരുത്താൻ ഗാഠമായ ആലിംഗനം ചെയ്തു വാനര വീരവും ചെയ്തു ദേവോത്തമനോ നരോത്തമനോ ഭാവനേവമെന്നെ കുറിച്ച് ഹൃദയവും വിഷ്ണുവാക്യം രൂപമായി തുഷ്യാദരമേതുമേ അന്തം മഹീരങ്ങിനാൻ പുഷ്പകമായ വിമാനത്തെ മാനിച്ചു ചെൽപുരുഷനരുൾ ചെയ്താനന്തരം ചെന്നു വഹിക്കുന്ന നീ വൈശ്രവണം തന്നെ ഒന്നേ കണക്കെ വിശേഷിച്ചും നീ മുതാ വന്നീടു ഞാൻ നിരൂപിക്കുന്ന നേരത്തു നിന്നെ വിരോധിക്കുകയുമില്ല വിത്തനും എന്നരുൾ ചെയ്തതു കേട്ടു വന്നിച്ചു പോയി വിമാനവും സോദരനോടും വസിഷ്ഠനാമാചാര്യപാദം നമസ്കരിച്ചു രഘുനായകൻ ആശീർവചനവും ചെയ്തു മഹാസനമാശു കൊടുത്തു വസിഷ്ഠേർന്ന മുനി വസിഷ്ഠ മുനീന്ദ്രനും ദേശികാനുദ്യ ഭദ്രാസനെ ഭൂമി ദാശരഥിയുമിരുന്നരുളീടിനാൻ അപ്പോൾ ഭരതനും കേകയാപുത്രിയും ഉൽപ്പല സംഭവ പുത്രൻ വസിഷ്ഠനും വാമദേവാദി മഹാമുനിവർഗവും ഭൂമി ദേവോത്തമന്മാരും അമാത്യരും രക്ഷിക്കബോധനം എന്നപേക്ഷിച്ചിരു ലക്ഷ്മീപതിയാപനോടനേരം ബ്രഹ്മസ്വരൂപനാത്മരാമേശ്വരൻ ജന്മനാശാദികളില്ലാത്ത മംഗലൻ നിർമ്മലൻ നിത്യന്റെ രൂപമനദ്വയൻ ധർമ്മമൻ നിഷ്കളൻ ചിന്മയൻ ജന്മമാൻ സത്യസ്വരൂപൻ സനാതനൻ തന്മഹാമായ സർവലോകങ്ങളും നിർമ്മിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നവൻ ഇങ്ങനെ ഞങ്ങൾ ചുമതു കേട്ടവ ജന്മം മാനസേ കേട്ടമുണ്ടാകരുതാർക്കുമേ ഞാൻ അയോധ്യാധിപനായി വസിക്കാമല്ലോ എങ്കിലതിനൊരു കീഴുകളിലാമെന്ന് സംഭ്രമ അശ്രുപൂർണാക്ഷനായി ശത്രുഘ്നം തഥാ ശ്മശ്രമുനി വൃന്ദാക്കന്മാരെ വരുത്തിനാൻ സഹാരവും അഭിഷേകാക്രമവരും ലോപരിച്ചിടിനാൻ ലക്ഷ്മണൻ രാമൻ ഭരതകുമാരനും ശോധനയും ചെയ്തു സമ്പൂർണ്ണം മൂലം കഴിച്ചു ദിവ്യാമരം പൂണ്ടു മായാലങ്കാരൻ ആണ്ടു കുതൂഹലം കൈകൊണ്ടനാരതും ശ്രീരാമദേവനും ലക്ഷ്മണനും പുനരാരൂഢമോദമലങ്കരിച്ചിടിനാർ ശോഭയോടെ ഭരതൻ കുണ്ടലാതിര ആഭരണങ്ങളെല്ലാം അനുരൂപമായി ജാനകി ദേവിയെ രാജനാരീജനന്മാരിച്ചലങ്കരിച്ചാരതി പുതാ വാനകനാരീജനത്തിനും കൗസല്യതാനാദരം നേരമത്ര സുമന്ത്രൻ മഹാരഥം നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാൻ രാജരാജൻ മനുവീരന്തരാപരൻ രാജയോഗ്യം മഹാസ്യന്തനമേറിനാൻ സൂര്യതനയനും മംഗതവീരനും മാരുതിതാനും വിഭീഷണനും തഥാ ദിവ്യാംബരാഭരണാദ്യലങ്കാരേണ ദിവ്യ യജാശ്വരരഥങ്ങളാകന്മാരു സാധനകമ്പടിയായി വന്നടന്നിടിനാർ സീതയും സുഗ്രീവ പത്നികളാകിയാം വാനരനാരിമാരും വാഹനങ്ങളിൽ സേനാപരിതകമാരായ അനന്തരം പിൻപേ നടന്നിരു ശംഖനാദത്തോടും ഗംഭീരവാദ്യഘോഷങ്ങളോടും തഥാ സാരഥ്യവേല കൈകൊണ്ടാൻ ഭരതനും ചാരുവെഞ്ചാമരും നക്തഞ്ചരേന്ദ്രനും ശ്വേതാപത്രം വിളിച്ചു ശത്രുഘ്നും സോദരൻ ദിവ്യ ജനവും ഞാൻ മാനുഷ്യവേഷം ധരിച്ചു തമഞ്ഞുള്ള വാനരേന്ദ്രന്മാർ 10,000 വാരണേന്ദ്രന്മാർ കഴുത്തിലേറി പരിവാരജനങ്ങളുമായി നടന്നിരുന്ന രാമനീവണ്ണം എഴുന്നള്ളും നേരത്തു രാമമാരും ചെന്നു ഹർമ്മങ്ങളേറിയാർ കണ്ണിനാനന്ദപൂരം പുരുഷപരം പുണ്യനാരീജനം ഗേഹധർമ്മങ്ങളും ഒക്കെ മറന്നൊഴി മോഹപരമായി മുന്നു ശുദ്ധപദാർത്ഥങ്ങൾ സംഭരിച്ചിരുന്ന രത്നസിംഹാസേന രാമനെയും അഗ്നിയെയും വാമദേവൻ എന്നിവരോടും വസിഷ്ഠനാം ദേശികണ്ഠമണ ശ്രേഷ്ഠരോടും കൂടി ദാശരിക്കഭിഷേകവും ചെയ്തു പൊന്നിൻ കലശങ്ങളായി രത്നകണ്ഠം പൂണ്ട ചാമരം വീരൻ പിടിച്ചിടിനാൻ ക്ഷത്രിയ വീരരൂപധരിച്ചിടിനാൻ ലോകപാലന്മാരും ദേവന്മാരും ആകാശമാകെ പുകഞ്ഞുമിരിയാം മാനവൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യ ആഹാരം അനുകൂലനാവും സർവരത്നോജ്ജലമായ ആരംഭുന ഒരീശ്വരനും അലങ്കരിച്ചിടിനാം ദേവദന്തമരക്ഷ
അപ്സരകളും ദേവദേവേശനെ പ്രതിഷ്ഠിച്ചിടിന പൂർണ്ണപുഷ്പവിഷയം ചെയ്തു കാരുണ്യനിധിയെ പതിച്ചെല്ലാവരും പൂർവാദവശാമളം ഓമളം കൽപ്പവപ്രേക്ഷണം സൂര്യകോടിക്കം മനോഹരം ശോഭിതം സീതയാമാസ്വസ്ഥയാരാജിതം രാജരാജേതം ജഗകുലനായകം സ്വർണം കൊണ്ടവളുടെ നിർമ്മിച്ച യാഗങ്ങളും ഒന്നൊന്നായി അമ്മമാരുടെ ശേഷങ്ങളെല്ലാം ചെയ്തു വാൽമീകിയുടെ ശിഷ്യരാകുന്ന കുമാരന്മാർ സൗമ്യന്മാരായ ഋഷഭന്മാർ ഗാനം ചെയ്ത ചിത്രമായ രാമായണമായും കേട്ടു ചിന്ത സന്തോഷം കൊണ്ട് വസിച്ച നാഥാജയ സത്യത്തെ ക്ഷിപ്പാനായി തന്നെ ജനിച്ചത്രയും ദുഃഖത്തോടെ വസിച്ച നാഥാജയ മൈഥിലയന്മാരാകിയ കുശലന്മാരെയും ഓരോ ഋഷിവാഴുന്ന നാഥാജയ സോദരാമരോടും സാദരമയോധ്യവാസികളോടും കാലം നിന്നരുളുന്ന രാമരാഘവായ നമസ്തേ രാമ രാമ നമസ്തേ രാമ രാമ നമസ്തേ ശ്രീരാമനേ നമസ്തേ രഘുപതേ രാവണ ഹരേ നമസ്തേ നാരായണ നമസ്തേ ലക്ഷ്മീപതേ നമസ്തേ ഗണനായക ഭഗവാനേ പരമാനന്ദമൂർത്തേ നമസ്തേ പരാത്മനേ പരബ്രഹ്മണേ പരംപുരുഷാ നമോസ്തുതേ ചതുരാനനേ സ്തുതിയേ ദൂരുനേരം മധുരം കൂടാമരമരുളി ചെയ്തു ദേവൻ എന്നോട് കൂടി പോലും ജനങ്ങൾക്കെല്ലാവർക്കും പിന്നവരുടെ ലോകം കൊടുത്തേടുക വേണം എന്നതു കേട്ടു വിധാതാവരുടെ ഞാൻ മുമ്പേടുവിനെങ്കിൽ വാനരന്മാർ തങ്ങൾക്കു കാരണമാം വാനവരോട് മറ്റുള്ള ജനങ്ങൾ
ദേഹങ്ങളെല്ലാം ഉദകം തന്നിലാക്കിയ ദേവനോടും വിഷ്ണുമൂർത്തിയോ മനുഷ്യന്മാരോടും ഒരുമിച്ചു വിഷ്ണുലോകവും ഗുരുക്കാനമരന്മാരുമായ നിശാചരർ പക്ഷികൾ മൃഗങ്ങളും ബാണാചാരികളാകിയെല്ലാം രാഘവസ്വാമിയുടെ കാരുണ്യമുണ്ടാകയാൽ നാഗലോകവും എല്ലാവരും സേവിച്ചു. ലക്ഷ്മി ദേവി തന്നോടും ഭൂമിയോടും യോഗേശനന്ദനായ ഭഗവാൻ നാരായണൻ യോഗേശനന്ദനാ പള്ളിതൽപ്പത്തിന്മേലെ യോഗനിദ്രയും പൂണ്ടു ഭഗവാൻ നാരായണൻ. രാമനാമത്തെ ജപിച്ചിടുന്ന ജനങ്ങളും രാമസായുജ്യം പ്രാപിച്ചോരിങ്ങുനം കളിമാറ്റവണ്ണം ശ്രീരാമചരിതം ഞാനിങ്ങനെ സജ്ജനമാനന്ദിച്ചു നൽകിയിടും അനുഗ്രഹം ദുർജന ദുർഭാഷണം ബഹുമാനിച്ചിടേണ്ട രാമചന്ദ്രസ്വാമിയെ മനസ്സേ വസിക്കണം. വന്നിക്കുന്നേ രാമചന്ദ്രസ്വാമിയെ മനസ്സേ വസിക്കണം. ശ്രീ മഹാലക്ഷ്മിയോട് വന്ദിക്കുന്നേ. ഇങ്ങനെ പറഞ്ഞടങ്ങിയിടിനാൽ കിളിമകൾ പിന്നിനാ ഭക്തി കൊണ്ടു വസിച്ചാരെല്ലാരുമേ. ഇങ്ങനെ പറഞ്ഞടങ്ങിയിടിനാൽ കിളിമകൾ പിന്നിനാ ഭക്തി കൊണ്ടു വസിച്ചാരെല്ലാരുമേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദയേ നമഃ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ ഹര ഹര മഹാദേവ ഹര ഹര ശിവശങ്കര ഹര ഹര ശിവശംഭോ മോതിരം പറ്റവാഴും പരമഗുണനിധേ ശ്രീ ശങ്കര വിശ്വമൂർത്തി. ഹര ഹര ദുരിതമേ ഹരേ നാരായണ ഹര ഹര ശിവശംഭോ മോതിരം പറ്റവാഴും പരമഗുണനിധേ ശ്രീ ശങ്കര വിശ്വമൂർത്തി. സുരവര പരിസേവ്യ വിശ്വചൈതന്യ സത്തേ ഹര ഹര ദുരിതം ദേ ബോധികാരുണ്യമൂർത്തേ. ഹരേ ശംഭുദേവ സുരേന്ദ്രാദിവന്ദ്യ ഹരിബ്രഹ്മശക്ത്യാദിസേവ്യ ത്രിനേത്ര. ഹരിക്കലമേനി ത്രിദോഷാദിദൂഷ്യം ഹരേ മോതിരം പറ്റവാഴും മഹേശ. നിനക്കായിക മൂലം സ്വപാദാദികേശം നശിച്ചോരു തൽപുത്രവൃന്ദം സമസ്തം.
നിനയ്ക്കുന്നു നിന്തരൂപം മഹത്വം ഹരേ മോതിരം പറ്റവാഴും മഹേശ ഞാൻ വന്നു മരിക്കുമ്പോഴും കാണേ കരുത്തുള്ള കാലത്തു ചെയ്തുള്ള കുറ്റം പൊറുക്കാനരുതാക്കുമെന്നുള്ള സത്യം പൊരുത്തുണ്ടു വൃത്തിൽ അതെല്ലാം പൊറുക്കൂ ഹരേ മോതിരം പറ്റവാഴും മഹേശ കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന തഴുകി സദാ സേവ ചെയ്യുന്ന ഗംഗാജലത്തിൽ കുളിച്ചു തുവന്തിപ്പുന്നേ ഹരേ മോതിരം പറ്റവാഴും മഹേശ കനക്കുന്ന ദുഃഖങ്ങളെല്ലാം എടുത്തൻ നശിക്കാത്ത ബന്ധങ്ങളാലെ കൊരുത്തോരു ഹരേ മോതിരം പറ്റവാഴും മഹേശ നമിക്കുന്നു ഞാൻ നിന്റെ വാതാരവിന്ദേ ജപിക്കുന്നു ദിവ്യനാമം ഹരിച്ചെന്റെ ദുഃഖം കരുപത്തിരുത്തി ഹരേ മോതിരം പറ്റവാഴും മഹേശ ഹരേ മോതിരം പറ്റവാഴും മഹേശ ഹര ഹര ശിവ ശംഭോ മോതിരം പറ്റവാഴും പരമഗുണനിധേ ശ്രീ ശങ്കര വിശ്വമൂർത്തി സുരഗണകരിസേവാ വിശ്വചൈതന്യ സത്തേ ഹര ഹര ദുരിതം മേ ഭൂരികാരുണ്യമൂർത്തേ ഹരേ നാരായണ നാരായണ പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മുഖം കാഞ്ചനം വൈദേഹിഹരണം ജടായുമയം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രകരണം ലങ്കാപുരീദമനം പശ്ചാത്യാവനകർമ്മകർമ്മനിധനം വേദസ്യ രാമായണം കല്യാണശീലകവനല്ല കഥാവിലാസം വല്ലാതെ ചൊല്ലി മമ ബാലിതകൊണ്ടിരാനീ പുറത്തു മമ സങ്കടമാശു തീർപ്പാൻ ആദിത്യൻ എന്റെ ഹൃദയത്തിലിരുട്ടു പോകാൻ ജോഡിസു പോലെ ഹരി എന്നിവ രണ്ടു നാമം പൂരിച്ചു തന്ന ഗുരുവിന്റെ പാദത്തിൽ ഭാവിച്ചു ഞാൻ മലരിപ്പിത കുമ്പിടുന്നേ കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി നാരായണായേതി സമർപ്പയാമി ജഗദംബികായേതി സമർപ്പയാമി സർവം സദാശിവായേതി സമർപ്പയാമി ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹീമഹേഷ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത